നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചത്. ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിന് വേണ്ട ചേരുവകൾ: ഉപ്പ്, തക്കാളി, പുതിനയില, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക്. അതിന് വേണ്ട മസാലക്കൂട്ടുകൾ: മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ എടുത്തതാണ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. അതിന് വേണ്ട സവാള, അതിലിടാനുള്ള ഉരുളക്കിഴങ്ങ്. ആദ്യം തന്നെ അടപ്പ് കത്തിക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. സവാള ഇടുക. സവാള നല്ല ഫ്ലെയിമിൽ തന്നെ വെക്കുക. നല്ല ചൂടോടുകൂടി വെച്ചെങ്കിൽ സവാള പെട്ടെന്ന് വാടി കിട്ടുള്ളൂ. ഇനി അതാവട്ടെ. സവാള നല്ലവണ്ണം മുരിഞ്ഞ് നല്ല സ്വർണ്ണത്തിൻ്റെ നിറമായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഓരോ മസാലകൾ ഇടാം. ആദ്യം മല്ലിപ്പൊടി, ഇടുക. അതിനുശേഷം കുരുമുളക് പൊടി, അതിനുശേഷം മസാല, പട്ട, ഏലക്ക, കറിയാമ്പ് എല്ലാം കൂടി പൊടിച്ച് വെച്ച മസാല ഇടുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഏറ്റവും അവസാനം മുളക് പൊടി. നല്ലവണ്ണം ഇളക്കി വരുമ്പോൾ ഈ പരുവമായി വരും. അതിനുശേഷം അതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. വേപ്പില ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലവണ്ണം തക്കാളി മുരിഞ്ഞ് കഴിയുമ്പോൾ അതിലോട്ട് ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. കുക്കറിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ ഇതിൻ്റേതായ ടേസ്റ്റ് കിട്ടില്ല. നാടൻ സ്റ്റൈലിൽ വെക്കണമെങ്കിൽ ഇതേപോലെ ചീനച്ചട്ടിയിൽ തന്നെ വെക്കണം. എന്നാൽ ഇതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. എല്ലാം മുരിഞ്ഞ് വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി എല്ലാം നല്ലവണ്ണം മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി കൂട്ടുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് പുതിനയില, മല്ലിയില ഇട്ട് കൊടുക്കുക. ചിക്കൻ പകുതി വെന്ത് കഴിയുമ്പോൾ അതിലോട്ട് കഴുകി വാരി വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. പീസാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലവണ്ണം കൂട്ടി യോജിപ്പിക്കുക. ചിക്കൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചാറ് നല്ല കുറുകിയിരിപ്പുണ്ട്. നമുക്കതിന് ശേഷം ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് ഇതൊന്ന് വേപ്പില വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം.